അപ്പോൾ ഞാൻ നമ്മുടെ പ്രദേശത്തിന്റെ തൊട്ടടുത്ത പ്രദേശമായ പരിങ്ങാടാണുള്ളത്. അവിടെ കൃഷി താല്പര്യമില്ല ഏതാനും ആളുകൾ ചേർന്നിട്ട് ഒരു കാർഷിക കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ ഒരു കൊയ്ത്തുത്സവമാണ്. കൃഷി സംബന്ധമായിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ കൃഷി തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഞങ്ങള് 2 വർഷമായിട്ട് തുടങ്ങിയിട്ട് കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഇവിടെ 10-15 വർഷമായിട്ട് തരിശായിട്ട് കിടക്കുന്ന ഭൂമി ഒന്ന് കൃഷിയോഗ്യമാക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം ആരംഭിച്ചു. കഴിഞ്ഞ വർഷം ഏകദേശം 10 ഏക്കറോളം കൃഷി ഞങ്ങൾ നെൽകൃഷി ചെയ്തു. ഈ പ്രാവശ്യം ഒരു 15 ഏക്കറോളം നെൽകൃഷിയാണ്. നെൽകൃഷിയും അതുപോലെ പച്ചക്കറിയും പിന്നെ ചെറുപയർ, ഉഴുന്ന് എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കീടങ്ങളെക്കാൾ വലിയ കീടാണിത്. കുടിച്ചിട്ട് ആളുകൾ വയലിലേക്ക് വലിച്ചെറിയാണ്. ഇത് പൊട്ടിയിട്ട് ഒരുപാട് ആളുകളെ കാലൊക്കെ മുറിയുന്നുണ്ട്. അപ്പം കൃഷി ചെയ്തില്ലെങ്കിലും ഇത്തരം ഉപദ്രവങ്ങൾ ചെയ്യാതിരിക്കുക. നാളത്തെ തലമുറേൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മൾ തൽക്കാലം ഇത്തരം കാര്യങ്ങൾ എന്തായാലും ചെയ്യാതിരിക്കുക. അപ്പോൾ ഓരോരോ പ്രദേശങ്ങളിലും ഇവർ ചെയ്ത പോലെ ഓരോരോ കാർഷിക കൂട്ടായ്മകൾ ഉണ്ടാക്കാൻ എല്ലാവരും ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ കാർഷിക അഭിവൃദ്ധിയിലേക്ക് വരട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇവർക്കൊരു സപ്പോർട്ടായിട്ടും അതേപോലെ നിങ്ങളുടെ പ്രദേശത്തിലെ കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ.